ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റോസീസ് കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കാടമുട്ട. ഈ കാടമുട്ട കൊണ്ടൊരു മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 7 കാടമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില വേണം, 2 മീഡിയം വലുപ്പത്തിലുള്ള സബോള വേണം, ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു 12 കാഷ്യൂ നട്ട് ഒന്ന് തിളച്ച വെള്ളത്തിലിട്ടിട്ട് എടുത്തതാണ്. ഇതിനി അരച്ചെടുക്കണം. മഞ്ഞൾപ്പൊടി വേണം, ഉപ്പ് വേണം, മുളക് പൊടി വേണം, പിന്നെ സ്വല്പം ക്രീം, അമൂലിൻ്റെ ക്രീമും കൂടെ എടുക്കുന്നുണ്ട്. ഇതെങ്ങനെ എടുക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ കാഷ്യൂ നട്ട് അരച്ച് വെച്ചു. പിന്നെ മസാലപ്പൊടിയും വേണം. പാൻ വെച്ച് ചൂടാക്കി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുക്കാം, സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. നല്ലപോലെ വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഇപ്പോൾ സവാളയൊക്കെ ഒരുവിധം ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ വേണ്ട, 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. തീ കുറച്ച് കൊടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കി നല്ലപോലെ വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് അരച്ച് വെച്ച കാഷ്യൂ നട്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. നമുക്കിതിലേക്ക് ഒരു കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാവേ. കാഷ്യൂ നട്ട് അരച്ചത് 1/2 കപ്പ് ഉണ്ടായിരുന്നു. ഒരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. കാഷ്യൂ നട്ട് അരച്ചപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചതേ. നല്ല പോലെ ഒന്ന് തിളച്ചൊക്കെ വരട്ടെ. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. കുറച്ച് ഉപ്പ് കൂടെ വേണം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇപ്പോൾ കറി മുക്കാലും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ക്രീം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ക്രീമും ഒഴിച്ച് കൊടുത്തു. നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ, കറി റെഡി ആയിട്ടുണ്ട്. ഇത് പുട്ടിന്, ഇടിയപ്പത്തിന്, പാലപ്പത്തിന്, പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു മുട്ട റോസ്റ്റാണ്. അത് ഈ കുഞ്ഞൻ മുട്ടയിട്ട് ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കൊരു പ്രത്യേക ഇഷ്ടം തോന്നും. അവർ കഴിച്ചോളും. കുട്ടികൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുക്കണേ. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ കാടമുട്ട റോസ്റ്റ് സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് വളരെ ഈസിയല്ലേ ഉണ്ടാക്കിയെടുക്കാൻ. എല്ലാവരും ഇത് ഉണ്ടാക്കണം, കുട്ടികൾക്കൊക്കെ കൊടുക്കണം. കുഞ്ഞു മുട്ടയായതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാം കഴിച്ചോളും. അപ്പോൾ എൻ്റെ കാടമുട്ട റോസ്റ്റ് ഇഷ്ടമായെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. താങ്ക്സ് ഫോർ വാച്ചിങ്.